ഫുട്ബോൾ കളിക്കാൻ അർജന്റീന ഗ്രൗണ്ടിൽ ഇറങ്ങി. മെസ്സിയാണ് ക്യാപ്റ്റൻ. 10 കളിക്കാരും മെസ്സി എന്ന ക്യാപ്റ്റനും കൂടി പന്ത് കളിക്കാൻ തുടങ്ങി. മെസ്സിക്കറിയാം ഏത് ഗോൾ പോസ്റ്റിലേക്കാണ് ഗോൾ അടിക്കേണ്ടത്. ബാക്കിയുള്ള 10 പേർക്കും അറിഞ്ഞുകൂടാ. എന്നെങ്കിലും അർജന്റീന കളി ജയിക്കുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നതായിരിക്കും ഉത്തരം. ഈ കഥയും നമ്മുടെ ബിസിനസ് സ്ഥാപനങ്ങൾ തമ്മിൽ ബന്ധമുണ്ടോ? ഉണ്ട് എന്നാണ് യാഥാർത്ഥ്യം. ഈ ബിസിനസ് സ്ഥാപനം നടത്തുന്ന ആൾക്കറിയാം എങ്ങോട്ടാണ് ഗോളടിക്കേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്. കൂടെ ജോലി ചെയ്യുന്ന പലർക്കും അറിഞ്ഞുകൂടാ. പിന്നെ എങ്ങനെയാണ് ആ സ്ഥാപനം ഗോളടിക്കുക, വിജയിക്കാൻ കഴിയുക? കാരണം ആ സ്ഥാപനത്തിന് അലൈൻമെൻ്റ് ഇല്ല എന്നതാണ്. അലൈൻമെൻ്റ് ഇല്ലാത്ത സ്ഥാപനങ്ങൾ വിജയിക്കാൻ സാധ്യതയില്ല. ഒരു സ്ഥാപനത്തിന് എങ്ങനെയാണ് അലൈൻമെൻ്റ് ഉണ്ടാക്കാൻ കഴിയുക എന്ന വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, സമഗ്ര ഇ എൽ എച്ചിലേക്ക് സ്വാഗതം. സമഗ്ര ഇ എൽ എച്ച് എന്ന് പറയുന്നത് എന്റർപ്രണേഴ്സിന് പഠിക്കാൻ വേണ്ടി ഒരു ഫ്രീ ലേണിംഗ് പ്ലാറ്റ്ഫോമാണ്. സമഗ്ര ലേണിംഗ് ഡോട്ട് കോം എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോയാൽ ആർക്കും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. സമഗ്ര ഇ എൽ എച്ചിലേക്ക് സ്വാഗതം. എങ്ങനെയാണ് ഒരു സ്ഥാപനത്തിൽ അലൈൻമെൻറ്റ് ഉണ്ടാക്കാൻ പറ്റുക എന്ന് പറയുന്നതിന് മുമ്പ് എനിക്കുണ്ടായ ഒരു അനുഭവം പറയാം. ഞാനൊരു സ്ഥാപനത്തിൽ ചെന്നു. അവിടുത്തെ ഒരു സെയിൽസ്മാൻ, ഒരു ഗ്ലാസ് ഇട്ട ഓഫീസ് റൂമാണ്. അപ്പോൾ അതിൽ ആ ഗ്ലാസ്സിൽ ഒരു കയ്യിൻ്റെ പാടുണ്ടായിരുന്നു. ഈ ചെറുപ്പക്കാരൻ കർച്ചീഫ് എടുത്ത് ആ കയ്യിൻ്റെ പാട് തുടയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വലിയ കൗതുകം തോന്നിയതുകൊണ്ട് ആ ചെറുപ്പക്കാരനോട് ചോദിച്ചു, എന്തിനാണ് നീ അവിടെ തുടച്ചത്? കയ്യിൻ്റെ പാടുണ്ടായിരുന്നു സാർ എന്ന് പറഞ്ഞു. കയ്യിൻ്റെ പാടുണ്ടായിരുന്നുവെങ്കിൽ അത് വേറെ ആരെങ്കിലും തുടച്ചോളൂല്ലോ, കാരണം ഇവിടെ ക്ലീൻ ചെയ്യാനുള്ള ആളുകളുണ്ടല്ലോ. നീ എന്തിനാണ് തുടച്ചത് എന്ന ചോദ്യത്തിന് ആ ചെറുപ്പക്കാരൻ ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, സാർ നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഗ്ലാസ്സിൽ ഒരു കയ്യിൻ്റെ പാടുണ്ട് എന്ന് പറഞ്ഞാൽ സ്ഥാപനത്തിൽ പാടുണ്ട് എന്നതല്ലേ സാർ? അപ്പോൾ കസ്റ്റമറൊക്കെ വരുന്നതല്ലേ സാർ, നമ്മൾ ക്ലീൻ ചെയ്യണ്ടേ സാർ എന്ന് അയാൾ ചോദിച്ചു. എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. കാരണം അയാൾ എന്താ അങ്ങനെ പെരുമാറാൻ കാരണം എന്നതിൻ്റെ വ്യക്തമായൊരു ഉത്തരമുണ്ട്. കാരണം ആ സ്ഥാപനം നടത്തുന്ന ആളുടെ കാഴ്ചപ്പാട്, വിഷൻ, അതിനെക്കുറിച്ചുള്ള സീരിയസ്നെസ് താഴെയുള്ള ആളുകൾക്ക് പോലും അദ്ദേഹത്തിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞത് കൊണ്ടാണ് ഈ ചെറുപ്പക്കാരനും അത് ചെയ്യാൻ കഴിഞ്ഞത് എന്നതാണ് യാഥാർത്ഥ്യം. ഇതുപോലെ സ്ഥാപനത്തിൽ മുകളിലിരിക്കുന്ന ഒരാൾക്ക് കാണുന്ന വിഷനും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടും ഈ സ്ഥാപനത്തിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സ്വപ്നവും ഏറ്റവും താഴെ കടയുന്ന ആൾക്ക് പോലും കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുകയും എല്ലാവരും ഒരേ ദിശയിലേക്ക് ഒരേപോലെ മൂവ് ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ സ്ഥാപനം വിജയിക്കാൻ കഴിയുക എന്നതാണ്. അങ്ങനെ ഒരു അലൈൻമെൻറ്റ്, അങ്ങനെ ഒരു ഒന്നിച്ചുള്ളൊരു മൂവ്മെൻറ്റ് നടത്തണമെങ്കിൽ 5 കാര്യങ്ങൾ ചെയ്യണം ആ സ്ഥാപനം. ഈ 5 കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നവർക്ക് മാത്രമേ ഒരു അലൈൻമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരുപാട് കഴിവുള്ള ആളുകൾ ഉണ്ടായിട്ടും സ്ഥാപനം വിജയിക്കാത്തതിന് കാരണം എന്താണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം, ആ സ്ഥാപനത്തിലെ ഒരേപോലെയല്ല അവർ മൂവ് ചെയ്യുന്നത്, ആ അലൈൻമെൻറ്റ് ആ സ്ഥാപനത്തിൽ നടക്കാത്തത് കൊണ്ടാണ് എന്നതാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ കഴിയും? 5 കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെങ്കിൽ ആ സ്ഥാപനത്തിന് അങ്ങനെ അലൈൻമെൻറ്റ് ഉണ്ടാക്കാൻ കഴിയും എന്നതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വിഷൻ ആൻഡ് മിഷൻ സെറ്റിംഗ് എന്നാ പറയുക. ആ സ്ഥാപനത്തിൻ്റെ ഒരു വിഷനും മിഷനും സെറ്റ് ചെയ്യുക എന്നാണ്. മിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ സ്ഥാപനം എന്തിനാണ് നിലനിൽക്കുന്നത്, എന്തിനാണ് ഈ സ്ഥാപനം തുടങ്ങിയത് എന്ന ചോദ്യത്തിന് ഒരു എന്റർപ്രണർ തൻ്റെ ഉത്തരം കണ്ടെത്തുന്ന പോലെ ഒരു ജീവനക്കാരൻ ആ സ്ഥാപനത്തിൽ കയറുമ്പോൾ ഞാൻ എന്തിനാണ് ഇവിടെ ജോലിക്ക് വരുന്നത് എന്നതിന് വൈ എന്നാണ് പറയുക. ആ സ്ഥാപനത്തിൻ്റെ വൈ, എന്തിനാണ് ഈ സ്ഥാപനം നിലനിൽക്കുന്നത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം. ഇതാണ് ബോധ്യം എന്ന് പറയുന്നത്, ഞാൻ കൺവിക്ഷൻ എന്ന് പറയുന്നത്. ലോകത്ത് എത്ര തടസ്സങ്ങളുണ്ടെങ്കിലും ഈ ഉദ്ദേശത്തിന് വേണ്ടിയാണ് ഞാൻ വന്നത് എന്ന ബോധമുള്ള ആൾ അത് മുന്നോട്ട് പോകും എന്നതാണ്. മധുഭാസ്കരൻ എങ്ങനെ ട്രെയിനർ ആവണം എന്ന് അറിഞ്ഞുകൂടായിരുന്നു, പക്ഷേ മധുഭാസ്കരൻ എന്തിന് ട്രെയിനർ ആവണം എന്ന് വ്യക്തമായി അറിയാമായിരുന്നു. അപ്പോൾ ആ വൈ, ആ സ്ഥാപനത്തിൻ്റെ വൈ അവിടെ ജോലി ചെയ്യുന്ന ഓരോ ആൾക്കും അറിഞ്ഞിരിക്കണം എന്നതാണ്. സമഗ്ര എന്തിനാണ് നിലനിൽക്കുന്നത് എന്ന ചോദ്യം സമഗ്രയിൽ ജോലി ചെയ്യുന്ന ഓരോ ആളും അറിഞ്ഞിരിക്കണം എന്നതാണ് മിഷൻ എന്ന് പറയുന്നത്. മിഷൻ എന്ന് പറയുന്നത് എവിടേക്കാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്, എവിടേക്കാണ് ഈ സ്ഥാപനം പോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ ഇത്ര കൊല്ലം കഴിഞ്ഞാൽ എവിടെ എത്തും എന്ന ലക്ഷ്യബോധത്തിനെക്കുറിച്ചുള്ള ധാരണയാണ് വിഷൻ എന്ന് പറയുന്നത്. ഈ മിഷൻ എന്താണ്, വിഷൻ എന്താണെന്ന് കൃത്യമായി ഡിഫൈൻ ചെയ്താൽ മാത്രം പോരാ. ഈ മിഷനും വിഷനും നടപ്പാക്കുന്ന സമയത്ത് ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ലാത്ത മൂല്യങ്ങൾ എന്തൊക്കെയാണ്, അതാണ് കോർ വാല്യൂസ് എന്ന് പറയുന്നത്. നമ്മുടെ കോർ വാല്യൂസ് എന്താണ്? സമഗ്രയ്ക്ക് 5 കോർ വാല്യൂസ് ഉണ്ട്. അവിടെ ജോലി ചെയ്യുന്ന ആളും അതിൻ്റെ ഓണറും ഈ 5 കോർ വാല്യൂസ് എന്തൊക്കെ സംഭവിച്ചാലും കോംപ്രമൈസ് ചെയ്യരുത് എന്ന ബോധത്തോടു കൂടി മുന്നോട്ട് പോകുന്നതിനെയാണ് കോർ വാല്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വിഷൻ ആൻഡ് മിഷൻ സെറ്റിംഗ് എന്ന് പറയുന്നതിൻ്റെ ഉൾപ്പെടുത്തി 3 കാര്യങ്ങളാണ്. ഒന്ന്,
ആ സ്ഥാപനത്തിന്റെ വൈ കണ്ടുപിടിക്കുക, അത് മുഴുവൻ ആളുകളെയും പറഞ്ഞു ധരിപ്പിക്കുക. രണ്ട്, അതിന്റെ എങ്ങോട്ടേക്കാണ് ഇത് പോകുന്നത് എന്ന ധാരണ, മുന്നോട്ട് പോകുമ്പോൾ ഏത് ഗോൾ പോസ്റ്റിലേക്കാണ് പോകുന്നത് എന്ന് നന്നായി കളിക്കാവുന്ന മെസ്സിക്ക് മാത്രം അറിഞ്ഞാൽ പോരാ, കൂടെയുള്ള 10 പേർക്കും അറിഞ്ഞിരിക്കണമെന്നാണ്. 10 പേർക്ക് അറിഞ്ഞാൽ മാത്രം പോലെ അദ്ദേഹത്തിന്റെ മാനേജർക്ക് അറിഞ്ഞിരിക്കണം. അപ്പൊ അങ്ങനെ ഒരു ബോധ്യത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയണമെങ്കിൽ അതിന്റെ വിഷൻ എന്താണെന്നിരിക്കണം. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ പാലിക്കപ്പെടേണ്ട ഗൈഡിങ് പ്രിൻസിപ്പിൾസ് എന്താണ്, അതാണ് വാല്യൂസ് എന്ന് പറയുന്നത്. ഇത് ചെയ്യാം, ഇത് ചെയ്യാൻ പാടില്ല എന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇൻ്റഗ്രിറ്റി എന്ന് പറഞ്ഞൊരു വാക്ക് ഉപയോഗിക്കുകയും ട്രാൻസ്പെറൻസി എന്നൊരു വാക്ക് ഉപയോഗിക്കുകയും നിങ്ങൾ ബ്ലാക്കിൽ കച്ചവടം നടത്തുകയും ചെയ്യുന്നത് ആ വാല്യൂസിന് ചോദിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ എന്ത് വാല്യൂസാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനെയാണ് മിഷൻ വിഷൻ സെറ്റിംഗ് എന്ന് പറയുന്നത്. ഇതാണ് ഒന്നാമത്തെ കാര്യം, അലൈൻമെൻ്റ് ഉണ്ടാക്കാൻ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം. അത് ചെറിയ സ്ഥാപനമാണെങ്കിലും വലിയ സ്ഥാപനമാണെങ്കിലും ഇത് രൂപപ്പെടുത്തുകയും രൂപപ്പെടുത്തിയാൽ മാത്രം പോലെ അത് ഹോൾ ഗ്രൂപ്പിനെ വിസിബിൾ ആക്കുകയും ചെയ്യുക എന്നതാണ്. നിങ്ങൾ പനമ്പിള്ളി നഗറിലുള്ള സമഗ്രിയിൽ കയറി വരൂ. കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം നമ്മുടെ സ്ഥാപനത്തിന് സമഗ്രിയുടെ കോർ പർപ്പസും കോർ വാല്യൂസും നിങ്ങൾക്ക് കാണാം. അതിലെന്തെങ്കിലും കോംപ്രമൈസ് ചെയ്യുന്നതായി നിങ്ങൾ കണ്ടെത്തി തരുമെങ്കിൽ യഥാർത്ഥത്തിൽ ഞങ്ങൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. സോ അതാണ് വിഷൻ ആൻഡ് മിഷൻ സെറ്റിംഗ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം സ്ട്രാറ്റജി സെറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ എങ്ങനെയാണ് ഇത് നടപ്പാക്കാൻ പോകുന്നത്, അത് എപ്പോൾ ആര് എവിടെ എങ്ങനെ നടപ്പാക്കും എന്ന കാര്യങ്ങളെല്ലാം ഡീറ്റെയിലായി രൂപപ്പെടുത്തപ്പെടുന്നതിനെയാണ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സ്ട്രാറ്റജി സെറ്റ് ചെയ്യുമ്പോൾ പ്രധാനമായി രണ്ട്, ഇപ്പോൾ 3 കൊല്ലത്തെ ഒരു ഒരു സ്ട്രാറ്റജിക്കൽ പ്ലാനിങ്ങാണ് നമ്മൾ നടത്തുന്നതെങ്കിൽ പ്രധാനമായി 2 കാര്യങ്ങളായിരിക്കും നമ്മൾ ചെയ്യുക. ഇപ്പം നമ്മൾ എന്താണ്, അതിന് സ്വാറ്റ് അനാലിസിസ് നടത്താൻ കഴിയുമ്പോൾ ഇപ്പം നമ്മൾ ആരാണെന്ന് മനസ്സിലാവും. നമ്മുടെ സ്ട്രെങ്ത് ആണ്, നമ്മുടെ വീക്ക്നെസ് എന്താണ്, ഇപ്പം നമുക്ക് മുമ്പിലുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്താണ്, നമ്മുടെ മുമ്പിലുള്ള ഭീഷണികൾ എന്താണ്. അങ്ങനെ ഒരു സ്വാറ്റ് അനാലിസിസ് നടത്തുമ്പോൾ ഇപ്പം നമ്മൾ ആരാണെന്ന് കണ്ടെത്താൻ കഴിയും. ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന നമ്മൾ 3 കൊല്ലം കഴിയുമ്പോൾ എവിടേക്കാണ് പോകുന്നത് എന്ന ധാരണയോടുകൂടി, അങ്ങ് 3 കൊല്ലത്തിൽ എത്തണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, അത് എങ്ങനെയായിരിക്കും നമ്മൾ ചെയ്യുക, അത് ചെയ്യുന്ന സമയത്ത് ആർക്കൊക്കെ എന്തൊക്കെ റോൾ ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ആണ് ഉള്ളത് എന്ന് ഡിഫൈൻ ചെയ്യപ്പെടുന്ന അതിനൊരു മാപ്പ് ഉണ്ടാക്കുന്നതിനെയാണ് സ്ട്രാറ്റജിക്കൽ പ്ലാനിങ് എന്ന് പറയുക. അത്തരം ഒരു പ്ലാനിങ് ഇല്ലാത്ത ഒരാൾക്ക്, നിങ്ങൾ നോക്കിക്കോളൂ, നമ്മുടെ അവിടെ ടൂറിസ്റ്റുകളുടെ കയ്യിൽ ഒരു മാപ്പ് ഉണ്ടാകും, ഒരു GPS പോലത്തെ ഒരു സാധനം, അതുപോലെ ഒരു സ്ട്രാറ്റജിക്കൽ പ്ലാനിങ് ഉണ്ടാക്കണം. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇത് വലിയ കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട കാര്യം കിട്ടുക. ചെറിയ സ്ഥാപനമാണെങ്കിൽ ചെറിയ ലെവലിൽ ഉണ്ടാക്കുക, വലിയ സ്ഥാപനമാണെങ്കിൽ ഇത് ഉണ്ടാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് അലൈൻമെൻറ്റ് ഒന്നിച്ച് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. നിങ്ങൾ പോകുന്ന വഴിയിലൂടെയാണ് ബാക്കിയുള്ളവരും വരേണ്ടതെന്ന് ബോധ്യപ്പെടുത്തണമെങ്കിൽ വഴി ചെയ്യണമെന്ന് കൃത്യമായി നിങ്ങൾക്കും അത് നിങ്ങളുടെ കൂടെ വരുന്നവരെയും ബോധ്യപ്പെടുത്താൻ നിങ്ങൾ ബാധ്യസ്ഥനാണ് എന്നതാണ്. അതാണ് രണ്ടാമത്തെ കാര്യം, സ്ട്രാറ്റജി പ്ലാനിങ് എന്ന് പറയുന്നത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഇനി അങ്ങനെ ഒരു സ്ട്രാറ്റജിക് പ്ലാൻ ഉണ്ടാക്കുമ്പോൾ അതിൽ ഓരോരുത്തർക്കും ചെയ്യേണ്ട റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസും അക്കൗണ്ടബിലിറ്റിയും ഉണ്ടാകുമല്ലോ. ഒരു പൊസിഷന് വേണ്ടിയുള്ള സാധനങ്ങൾ അത് കൃത്യമായി നിർവചിക്കപ്പെട്ടിരിക്കണം എന്നതാണ്. ഈ സ്ട്രാറ്റജി നടപ്പാക്കാൻ ഇന്നിന്ന ആളുകൾ വേണം, ഇന്നിന്ന പൊസിഷൻ വേണം, ആ പൊസിഷനിലുള്ള ആളുകളുടെ റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റിയും ക്വാളിഫിക്കേഷൻ ഇതായിരിക്കണം, അവരുടെ അക്കൗണ്ടബിലിറ്റി ഇതായിരിക്കണം എന്ന് കൃത്യമായി നിർവചിക്കപ്പെട്ടിരിക്കണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ 3 കൊല്ലം കഴിഞ്ഞ് എത്തേണ്ട ഈ സ്ഥാപനത്തിൽ നമുക്ക് ഒരു മാർക്കറ്റിംഗ് മാനേജർ വേണം. മാർക്കറ്റിംഗ് മാനേജറുടെ റോൾ ആൻഡ് റെസ്പോൺസിബിലിറ്റി എന്തായിരിക്കും, അയാളുടെ അക്കൗണ്ടബിലിറ്റി എന്തായിരിക്കും, അയാൾ എങ്ങനെയായിരിക്കും നടപ്പാക്കാൻ കഴിയുക, അതാണ് മൂന്നാമത്തെ. അത്തരം കാര്യങ്ങൾ എഴുതി ഡോക്യുമെന്റ് ചെയ്യപ്പെട്ടിരിക്കണം എന്നതാണ് അതിന്റെ മൂന്നാമത്തെ. റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് അക്കൗണ്ടബിലിറ്റീസ് ഡിഫൈൻ ചെയ്യപ്പെട്ടിരിക്കണം എന്നതാണ്. നമ്മളിപ്പോൾ ഒരാൾക്ക് ജോലിക്കെടുക്കുമ്പോൾ JD എന്നൊക്കെ പറഞ്ഞ് കൊടുക്കൂലി, റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ക്വാളിഫിക്കേഷൻസ് ഒക്കെ പറഞ്ഞ പോലെ ഇതിലൊക്കെ ഒരു വ്യക്തത ഉണ്ടാകണം. അതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം, ആ പൊസിഷനിലുള്ള ആൾ അത് നടപ്പാക്കുന്ന ഒരു പ്രൊസീജിയർ ഉണ്ടല്ലോ, അതിനാണ് SOP എന്ന് പറയുന്നത്, സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ എന്ന് പറയാം. ഈ സാധനം നടപ്പാക്കേണ്ടത് എങ്ങനെയാണ് എന്ന് എഴുതി വയ്ക്കപ്പെട്ട മാനുവൽ, വർക്കിംഗ് മാനുവൽ, അയാൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാൻ ഒരു പോസ്റ്റിലിരിക്കുന്നു ഒരു സ്ഥാപനത്തിൽ, ആ പോസ്റ്റിലിരിക്കുന്ന ആൾ ഒരു കാര്യം എങ്ങനെ ചെയ്യണം, ഉദാഹരണം ഒരു അക്കൗണ്ടൻ്റെ കയ്യിൽ നിന്ന് ഒരാൾ പൈസ വാങ്ങിക്കുന്നു, പൈസ വാങ്ങിക്കുമ്പോൾ അക്കൗണ്ടൻ്റ് എങ്ങനെയാണ് പൈസ കൊടുക്കേണ്ടത്, പൈസ കൊടുക്കുന്ന സമയത്ത് പൂരിപ്പിക്കേണ്ട ഫോം ഏതാണ്, ഏത് വകുപ്പിലാണ് പൂരിപ്പിക്കേണ്ടത്, ഏത് അപ്ലിക്കേഷൻ ആർക്കാണ് കൊടുക്കേണ്ടത്, എത്ര രൂപ വരെ ക്യാഷ് കൊടുക്കാം, എത്ര രൂപയ്ക്ക് മുകളിൽ നമ്മൾ ചെക്ക് കൊടുക്കണം, ഇങ്ങനത്തെ കാര്യങ്ങൾ എഴുതി വയ്ക്കപ്പെട്ട SOP, സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ, അങ്ങനെ ഉണ്ടാക്കുക
മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ എല്ലാവരും ഒരേപോലെ പ്രവർത്തിക്കും. ഇന്നിരിക്കുന്ന അക്കൗണ്ടിന് നാളെ പോയാലും അടുത്ത് വരുന്ന അക്കൗണ്ടിന് അതേപോലെ പ്രവർത്തിക്കണമെങ്കിൽ അവിടെ അവിടെ വ്യക്തികളല്ല പ്രധാനം, പൊസിഷനാണ് പ്രധാനം. നിങ്ങൾ നോക്കിക്കൊള്ളൂ, അർജന്റീന ടീമിൽ കളിക്കുന്ന ആൾ മാറിയേക്കാം, ആ പൊസിഷൻ കളിക്കുന്ന ആൾക്ക് ഒരു റോളുണ്ട്. ഡിഫൻഡർ കളിച്ചോണ്ടിരിക്കുന്ന ഒരാൾ പുറത്തു പോയ അടുത്ത ആൾ വരുമ്പോൾ ആ ഡിഫൻഡർ റോളാണ് കളിക്കേണ്ടത്. അല്ലാണ്ട് എനിക്കിതല്ല കളിക്കാൻ ഇഷ്ടം വേറെ റോളാണെന്ന് പറയാൻ പറ്റില്ല. ദാറ്റ്സ് കാൾഡ് എസ് ഒ പി. അങ്ങനെ എസ് ഒ പി നിർവചിക്കപ്പെട്ടിരിക്കണം. നാലാമത്തെ കാര്യം, അഞ്ചാമത്തെ കാര്യം, ഇതെല്ലാം ചെയ്യുമ്പോൾ പ്രവൃത്തി നടക്കുമല്ലോ, ആ പ്രവൃത്തിയെ റിവ്യൂ ചെയ്യാനുള്ള റിവ്യൂ സിസ്റ്റം ഉണ്ടാകണം എന്നതാണ്. കാരണം വിചാരിച്ച പോലെ ഈ സ്ട്രാറ്റജി മുന്നോട്ട് പോകുന്നുണ്ടോ, അങ്ങനെ പോകുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് ഇവാലുവേറ്റ് ചെയ്യാനും കറക്റ്റീവ് സ്റ്റെപ്സ് കണ്ടുപിടിക്കാനും പറ്റുന്ന ഒരു റിവ്യൂ സിസ്റ്റം ഉണ്ടാകണം എന്നതാണ്. അത് അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും അത് ടാഞ്ചിബിളും ഇൻടാഞ്ചിബിളായി നമ്മൾ റിവ്യൂ ചെയ്യപ്പെടണം എന്നാണ്. എംപ്ലോയീസിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്, അവരുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയുണ്ട്. പെർഫോമൻസ് എന്ന് പറയുന്നത് സെയിൽസ് ആണെങ്കിൽ ചിലപ്പോൾ നമ്പറിൽ അളക്കാൻ പറ്റും, അതിൻ്റെ ആറ്റിറ്റ്യൂഡ് ഇൻടാഞ്ചിബിളാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം റിവ്യൂ ചെയ്യാനുള്ള ഒരു റിവ്യൂ സിസ്റ്റം ഉണ്ടാക്കണം. ഈ അഞ്ചു കാര്യങ്ങളും ചെയ്യാതെ ഒരു സ്ഥാപനത്തിന് അലൈൻമെൻറ്റ് ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് ആദ്യം മനസ്സിലാക്കിക്കോളൂ. അങ്ങനെ ഒരു അലൈൻമെൻ്റ് ഉള്ള സ്ഥാപനമാണ് ഒന്നിച്ച് പ്രവർത്തിക്കുക, സ്ട്രോങ് ആയി മുന്നോട്ട് പോവുക, അവരാണ് ലക്ഷ്യങ്ങൾ നേടുക. അർജന്റീന ടീമിലുള്ള 11 പേർക്കും കൃത്യമായ ലയം എങ്ങോട്ടാണ് പോകുന്നത്, ആർക്കെതിരെയാണ് കളിക്കുന്നത്, കളിയുടെ മൂവ്മെൻറ്റ് എങ്ങനെയായിരിക്കണം, സ്ട്രാറ്റജി എങ്ങനെയായിരിക്കണം, മുന്നോട്ട് പോകുമ്പോൾ ഓരോരുത്തരുടെ റോൾ എന്താണ് എന്ന് തീരുമാനം എടുക്കുന്ന പോലെ ഓരോ സ്ഥാപനവും മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ അച്ചീവ്മെൻറ്റ് വളരെ എളുപ്പത്തിലാവാം. അതുകൊണ്ട് സ്ഥാപനത്തിൽ അലൈൻമെൻ്റ് ഉണ്ടാക്കൂ, വമ്പിച്ച റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാം, വമ്പിച്ച വിജയം കീഴടക്കാൻ കഴിയും. പ്രിയമുള്ളവരെ, അടുത്ത ആഴ്ച ഒരു പുതിയ ബിസിനസ് വിഷയവുമായി വീണ്ടും കാണാം. താങ്ക് യു സോ മച്ച്.